അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്നാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അതായത് നമുക്കറിയാം നമ്മുടെ വണ്ടിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഭാഗമൊക്കെ നല്ല തിളങ്ങി സെറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. കുറച്ചൊക്കെ ഓടി കഴിഞ്ഞ സമയത്ത് ആ ഒരു എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ ഒരു കറുത്ത കറ പിടിക്കും. അപ്പോൾ ആ ഒരു പണ്ടത്തെ ആ ഒരു കാണാനുള്ള ആ ഒരു പെർഫെക്ഷൻ നഷ്ടപ്പെടും. അപ്പോൾ അത് എങ്ങനെ വീണ്ടും തിരികെ കൊണ്ടുവരാമെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി ബഫ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ പോയാലും ഒരു 2500-3000 നമ്മൾ കൊടുക്കേണ്ടി വരും. ആ ഒരു എഞ്ചിൻ ഭാഗമൊക്കെ പഴയ പോലെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെ സെൽഫായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. വെറും 150 രൂപ താഴെ ചിലവിലാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാനത് കാണിക്കുന്നത് എൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ, അതായത് ഇത് ചെയ്യുന്നതിന് മുമ്പത്തെ എൻ്റെ വണ്ടിയുടെ എഞ്ചിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, ഇങ്ങനെ കറ പിടിച്ചിരുന്ന വണ്ടിയാണ് ഞാൻ ഇങ്ങനെ ആക്കിയിട്ടത്. കണ്ടോ, ഇതെങ്ങനെ ആക്കിയെന്നാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ ഇനി പറഞ്ഞ സമയങ്ങളായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതേ നമ്മുടെ ബൈക്ക് വെളുപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ബഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേണ ഐറ്റംസ് എന്ന് പറയുന്നത് ഇത്രയും സാധനങ്ങളാട്ടോ. അതായത് ഇതുപോലത്തെ ഒരു കട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സ്റ്റീൽ ഐറ്റംസൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയിൽ നിന്നാണ് ഈ ഒരു സാധനം മേടിച്ചേട്ടോ, ഈ ഒരു സാധനം. അപ്പോൾ ഈ ഒരു കട്ടയും കൊണ്ട് നമുക്ക് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീല്, നിക്കൽ, അലുമിനിയം, കോപ്പർ, ബ്രാസ് ഇതെല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു കട്ടയും കൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടയാണ് നമുക്ക് ആദ്യമായിട്ട് നമ്മൾ മേടിക്കേണ്ടത്. പിന്നെ ഇതുപോലത്തെ ഒരു ബഫിങ് വീല് മേടിക്കുക. ഇത് കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ ബഫ് ചെയ്യുന്ന സമയത്ത് ഏത് ഭാഗത്തേക്കും നല്ല ഫ്ലെക്സിബിളായിട്ട് ഇത് വളഞ്ഞ് എല്ലാ ഭാഗത്തേക്കും കൂടിയും നല്ല വെളുപ്പിക്കാനായിട്ടുള്ള ഒരു സംഭവമൊക്കെ ഇതുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ ഭാഗത്തേക്കും ഇത് പൊക്കോളും, വളഞ്ഞൊക്കെ പൊക്കോളും. പിന്നെ എടുത്ത് എന്ത് ഇതുപോലത്തെ ഒരു ബ്രഷാണ്, ഇത് യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലത്തെ വേറൊരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പല്ലയക്കുന്ന ബ്രഷാണ്, പഴയത് പറഞ്ഞു കൊടുത്താലും മതി. പിന്നെ ഒരു ചെറിയൊരു പാത്രം, നമുക്ക് ഇതൊന്ന് യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് ഒരു പാത്രം. ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ട കേട്ടോ. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഗ്രൈൻഡിങ് മെഷീനിലേക്കാണ് നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു സംഭവം ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ വണ്ടി വെളുപ്പിച്ച് സുന്ദരനാക്കാനായിട്ട് നമുക്ക് വേണ്ട കേട്ടോ. നേരത്തെ നമ്മളൊരു കാര്യം വിട്ടുപോയിട്ടാ, ഈ ഒരു വീലും കൂടി നമ്മൾ എടുത്തതിൻ്റെ കേട്ടോ. ഇതൊരു ബഫിങ് വീലാണ്, നമ്മുടെ സ്റ്റീലൊക്കെ ബഫ് ചെയ്യണ വീലാണ്. അപ്പോൾ ഇതും കൂടിയും വെച്ചിട്ടാണ് നമ്മുടെ ആ ഒരു എഞ്ചിൻ്റെ ഭാഗവും ബൈക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ബഫ് ചെയ്യാനായിട്ട് പോണത്. ഈ ഒരു വീല് വെച്ചിട്ടായിരിക്കും കേട്ടോ. കോട്ടൻ്റെ വീലും നമ്മൾ എടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും ആ ഒരു വീല് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീലിൻ്റെ വില എന്ന് പറയുന്നത് വെറും 45 രൂപയാണ്. 45 രൂപയാണ് ഈ ഒരു വീലിൻ്റെ വില എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാ കടയിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതാട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊന്നും ഉപയോഗിക്കാത്ത ഒരു സാധനമാണ്. നമ്മുടെ വീട്ടിൽ പഴയത് ഇരുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ഈ സംഭവം പൊടിയാക്കി എടുക്കാനായിട്ട് പോണേട്ടാ. അപ്പോൾ ഇത് ആദ്യം കിള്ളി പൊളിക്കുക. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. ഇതിന് ഏകദേശം ഒരു 75 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. 75 രൂപ വരുന്നുള്ളൂ. ഇത് ഒരു 300 ഗ്രാമാണ്. 300 ഗ്രാമാണ് ഈ ഒരു സാധനം. ഇതിന് വലുതൊക്കെ ഉണ്ട്. പിന്നെ ഇത് 2 കളേഴ്സിൽ വരുന്നുണ്ട്. വൈറ്റ് കളറുണ്ട്, ഇതുപോലത്തെ ഗ്രീൻ കളറുണ്ട്. അപ്പോൾ വൈറ്റ് കളറല്ല നമ്മൾ എടുത്തേണത് ഗ്രീൻ കളറാട്ടോ. അപ്പോൾ ഇത്രയും സംഭവം എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ ഒന്ന് ചെരിച്ച് പിടിക്കുക. അതിൻ്റെ ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കാം. കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ അവിടെ പൊടി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു സംഭവത്തിൽ ഉരച്ച് നമ്മളിതൊരു പൊടി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് പോണത് മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ വെച്ചിട്ടാണ് നമ്മളിതൊരു കുഴമ്പ് രൂപത്തിലാണ് ആക്കിയെടുക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മളത് ഒഴിക്കണ സമയത്ത് ശ്രദ്ധിക്കുക, ആ ഒരു കൂടാനായിട്ട് പാടില്ല നമ്മുടെ ആ ഒരു മണ്ണെണ്ണ. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. അതിന് ശേഷം ഇളക്കിയതിന് ശേഷം ഇടയ്ക്കൊന്ന് നോക്കാം നമ്മൾ. അപ്പോൾ നമ്മളത് ഇളക്കണത് ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടാട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്യാം.
കണ്ട ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ നമ്മളിതിപ്പോൾ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരെ നമ്മൾ ആ ബഫ് ചെയ്യേണ്ട ഏത് സ്ഥലത്താണോ ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് നമ്മൾ തേച്ച് പിടിപ്പിക്കണം. ആ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മളിത് ബഫ് ചെയ്യാനായിട്ട് പോകണ്ടേട്ടാ. അപ്പോൾ അതേ നമ്മളിത് ഇവിടെയാണ് നമ്മൾ ബഫ് ചെയ്യാനായിട്ട് പോകണേ. അപ്പോൾ അതിക്ക് മുന്നേ നമ്മുടെ ഈ ഒരു കിക്കർ നമുക്കൊന്ന് അയച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കിക്കർ ഊരി ഇനിയിപ്പോൾ നമ്മളിത് ഈ സംഭവം നമ്മളിവിടെ തേച്ച് കൊടുക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയെല്ലാം ബഫ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ ആ ഭാഗത്തൊക്കെ നല്ല പക്കയായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ട ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് വെക്കാം. ഒരു 5 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബഫിംഗ് വീലെടുത്ത് നമുക്കൊന്ന് ബഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് ചെയ്യുന്നത് മാത്രമേ ഇപ്പോൾ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ എല്ലാ സൈഡും ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സൈഡ് മാത്രം കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലും കൂടി നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ബഫ് ചെയ്യണം. ഇവിടെയും കൂടി ഉണ്ട്. ഈ വീലിൻ്റെ ഈ സൈഡ് ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ആ സൈഡ് മാത്രം ചെയ്ത് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ബഫ് ചെയ്യാനായിട്ട് വേണം. ബഫ് ചെയ്യണതിന് മുമ്പ് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗ്ലൗ ഒക്കെ കയ്യിലിട്ടിട്ടുണ്ട്. ഇത് ചെറിയൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബഫിങ് തുടങ്ങാൻ പോണേ. കണ്ട ഇപ്പം നമ്മുടെ ആ ഒരു വീലെത്താവുന്ന ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് ബഫ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നന്നായിട്ട് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ഉള്ളിൽ കൂടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇനി വീലെത്താത്ത ഭാഗങ്ങളിൽ നമ്മൾ ആ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ബ്രഷ് എടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. കണ്ട ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് നമ്മൾ ബഫൊക്കെ ചെയ്ത് സെറ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എൻ്റെ കൈയൊക്കെ കാണാൻ പറ്റണ കണ്ട നേരത്തെ ഇതൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെ ഏകദേശം ഒരു ഓയിലൊക്കെ പിടിച്ച് ഭയങ്കര വൃത്തികെട്ട ഒരു അവസ്ഥയിലിരുന്നേ.
അപ്പോൾ അടിപൊളിയായില്ലേ നോക്കി തിളങ്ങണ ഉണ്ടോ. അപ്പോൾ ഇങ്ങനെ ബഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്നും പുത്തൻ വണ്ടി പോലെ ഇരിക്കും. ഈ വണ്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു 2012 350 സ്റ്റാൻഡേർഡ് കേട്ടോ. നമ്മുടെ എൻഫീൽഡ് 350 2012 വണ്ടിയാണ്. 2012 വണ്ടിയുടെ എഞ്ചിനാണ് നമ്മളിത് ഇതുപോലെ വെളുപ്പിച്ച് സെറ്റാക്കി എടുത്തത്. ഇനി അപ്പുറത്തെ സൈഡൊക്കെ ഉണ്ട്, അതും കൂടിയൊക്കെ ചെയ്തിട്ട് മൊത്തത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ ബഫ് ചെയ്തതിൻ്റെ ഏറ്റവും ഫൈനൽ റിസൾട്ടാട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മൾ മാർക്ക് ചെയ്ത എല്ലാ ഭാഗങ്ങളിലും നമ്മളിത് ബഫൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2012 എൻഫീൽഡാണിത് കണ്ടോ. നമ്മുടെ ആ ഒരു സൈലൻസറിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമില്ലേ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, തുരുമ്പൊക്കെ പിടിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതൊക്കെ നമ്മൾ പക്കയാക്കി ബഫ് ചെയ്ത് കണ്ടോ. ഇത് വൺ സൈഡ് ഇതുണ്ട് കണ്ട, അടിപൊളിയായില്ലേ നോക്കി. സിമ്പിളാണ്. ഇതിപ്പോൾ നമ്മൾ കടയിൽ ഷോപ്പിലൊക്കെ പോയി ചെയ്യുമ്പോൾ എങ്ങനെ പോലും ഒരു 10,000-3,500 എന്തായാലും ആവും ഒരു ചിലവ് വരും. അപ്പോൾ നമുക്കിത് വീട്ടിൽ ഒരു 150 രൂപ ചിലവിൽ നമ്മുടെ വീലും അങ്ങനത്തെ എല്ലാം ഐറ്റംസും കൂട്ടിയിട്ട് ഒരു 150 രൂപ താഴെ വരുന്നുള്ളൂ. ഈസി ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാം ചെയ്തേക്കാം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഇത് ഈ വണ്ടിയുടെ ഓപ്പോസിറ്റ് സൈഡ് കേട്ടോ. ഈ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ബഫ് ചെയ്ത് നല്ല പക്കയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായില്ലേ നോക്കി കണ്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ളവരെ പോലെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കുക, അതുപോലെ തന്നെ കൊണ്ടുനടക്കുക. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഒരു വണ്ടി ഇങ്ങനെ പൊടി പിടിച്ചിരിക്കാനോ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ പോലും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ചെറിയൊരു സജഷനായിട്ട് മാത്രം കരുതുക. കാരണം ഞാനൊന്നും ആദ്യം വണ്ടി മേടിച്ചിട്ട് ഒരു വിലയും കൊടുക്കാറുണ്ടായില്ല. ഇപ്പോഴാണ് ഒരു വണ്ടി സ്വന്തം വീട്ടിലൊരു അംഗത്തെ പോലെയൊക്കെ കണ്ട് കഴുകി കൊണ്ടുനടക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും ഇത് ഞാനീ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം.